5 രൂപ കോയിൻ കൊണ്ട് ഒരു 10 വാട്ട്സിന്റെ ലൈറ്റ് കത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുക പറ്റില്ല എന്നായിരിക്കും. എന്നാൽ ഞാൻ പറയുന്നു പറ്റുമെന്ന്. അതിനായി 5 രൂപ കോയിൻ എടുക്കുക, ചാർജുള്ള 2 ബാറ്ററി എടുത്തിട്ട് സാൻഡ്വിച്ച് പോലെ 5 രൂപയെ വെച്ചിട്ട് ഒരു മെറ്റൽ ബോഡി എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ 5 രൂപയിലേക്ക് നെഗറ്റീവും പോസിറ്റീവും ചാർജ് ആകും. ഏകദേശം അരമണിക്കൂറായി വെച്ചിട്ട് അത്യാവശ്യം ചാർജ് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇത് വർക്കാകുമോ എന്ന് പരീക്ഷിക്കാൻ സാധാരണ ഒരു LED ബൾബ് എടുത്തിട്ടുണ്ട്. ആ ബൾബ് ഇത് അങ്ങനെ ടച്ച് ചെയ്തെടുത്ത അത്ഭുതം തന്നെ. ഇതാ ലൈറ്റ് കത്തുന്നു, നല്ല പ്രകാശത്തിൽ കത്തുന്നുണ്ട്. എങ്കിൽ ഇനി മുതൽ നമുക്ക് ഇങ്ങനെ ലൈറ്റ് കത്തിച്ചാൽ മതിയോ എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ ഇത് ഒമിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഇൻവെർട്ടർ ബൾബാണ്. വെറും 200 രൂപക്ക് ഞാൻ ഒരു ഓൺലൈൻ ഹോൾസെയിൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. കമന്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ഇനി നമ്മുടെ കൈവിരലൊക്കെ ഇങ്ങനെ വെച്ചാൽ ലൈറ്റ് കത്തും. കറണ്ട് പോയാൽ ഓട്ടോമാറ്റിക് ആയിട്ട് കത്തും. കറണ്ട് ഉള്ള സമയത്ത് അതിലേക്ക് ഓട്ടോമാറ്റിക് ചാർജ് കയറുകയും ചെയ്യും. 200 രൂപയ്ക്ക് എന്തുകൊണ്ട് വെർത്താണ്. കേരളത്തിൽ എവിടേക്കും ഡെലിവറി ഉണ്ട്. വണ്ടി കച്ചവടക്കാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു.